എന്റെ പൊന്നെ, ഞങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടാ, നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ വന്ന വഴി തന്നെ ഒരു വീഡിയോ എടുക്കാം. അതിന്റെ പ്രൈസ് ഒക്കെ പറയാൻ പോകണം. 4,300 ഒക്കെ കഴിച്ചേം കിട്ടുവാം. 4,300 rupees കഴിച്ചേം കിട്ടും. അങ്ങനെ കളക്ഷൻ, അന്യം ഞെട്ടിക്കുന്ന കളക്ഷനായിട്ട് ഇവിടെയും വരികയാണ് കേട്ടാ. ഈ ഒരു കളക്ഷൻ എല്ലാ ഷോറൂമിലും ഉള്ളതാണ്. അതുപോലെ തന്നെ UAE ഷോറൂമിലും ഈ കളക്ഷൻ കിട്ടണതാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് വരാം. എന്തേ പ്രശ്നം, അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് കളക്ഷനിലേക്ക് പോവാം. ഇത് കണ്ടില്ലേ, കളക്ഷൻ വരാൻ പോകുന്നു നോക്കിയോ. ഈ ഒരു നെക്ലസ് ഇത് കണ്ടില്ലേ, ഈ ഒരു നെക്ലസ് നമുക്കൊരു ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റിയ 18-carat ഒരു നെക്ലസ് ആണ്. അതിനൊരു 5,000 രൂപയ്ക്കേ വരുള്ളൂ കേട്ടോ. 5,000 രൂപക്ക് ഈ നെക്ലസ് നമുക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു നെക്ലസ് കണ്ട, അതിൻ്റെ ഒക്കെ 1 gram താഴെയുള്ളൂ. ഈ ഒരു നെക്ലസ് കണ്ട 1.5 gram ഒക്കെ ഉണ്ടാവുള്ളൂ ഈ ഒരു നെക്ലസ്. അപ്പോൾ ഒരു 10,000 rupees ആണ്, 10,000 രൂപ വരുള്ളൂ. ഇത് കണ്ടില്ലെന്ന്, ഈ ഒരു ബ്രേസ്ലെറ്റ് 4,300 രൂപക്ക് ഈ ഒരു ബ്രേസ്ലെറ്റ് കിട്ടുമെന്ന് പണിക്കൂലി ഉൾപ്പെടെയാണ് പറയണത്. അപ്പോൾ രണ്ടും കൂടി ഒരു 15,000 രൂപ ഒരു സെറ്റായില്ലേ. അതുപോലെ തന്നെ ഈ ഒരു ചെയിൻ കണ്ട, ചെയിനല്ല ബാൻഡ്. അപ്പൊ ആ ബാൻഡിന് എത്ര പ്രൈസ് വരുമെന്ന് അറിയാവോ? ഒരു 14,000-15,000 രൂപയൊക്കെ ഏകദേശം വരുവുള്ളു ആ ഒരു ബാൻഡിന് വന്ന്. അതുപോലത്തെ വേറെ ടൈപ്പിനുള്ളതാണ് കേട്ടോ. ഇത് ഈ ഒരു ബ്രേസ്ലെറ്റ് കണ്ട, ഈ ഒരു ബ്രേസ്ലെറ്റ് ഒരു 6,000 രൂപ താഴേക്ക് വരുള്ളൂ. 6,000 രൂപ താഴെയുള്ള ബ്രേസ്ലെറ്റാണ്. അങ്ങനെയുള്ള ലൈറ്റ് വെയിറ്റ് കളക്ഷനുമായിട്ട് നല്ല രീതിക്ക് കാണണമെങ്കിലൊന്ന് വെച്ച് കാണാം, കാണാൻ പറ്റുമായിരുന്നു. വെറുതെ ഇങ്ങനെ ധൃതി വെച്ച് എവിടെ പോകാനുണ്ട് കേട്ടോ. ഫുഡ് കഴിച്ചില്ലേ? എനിക്ക് ഫുഡ് പിടിക്കായികൊന്നുമില്ല. സ്ഥിരം ഫുഡ് ഒരെണ്ണം കഴിച്ചു കഴിയുമ്പോ തന്നെ നമുക്ക് ബോർ എന്താവും, അതിന്റെ ടേസ്റ്റ് ഒക്കെ നഷ്ടപ്പെടും. ചോറും, അതെ, മത്തിക്കറിയും ചോറും ഇഷ്ടമുള്ളവർ വന്ന് താഴെ കമന്റ് ചെയ്തിട്ട് പോയാ മതി കേട്ടോ. അടിപൊളിയല്ലേ. മഴ, മത്തിക്കറി, മത്തി ഫ്രൈ, ചോറ്. മഴ തസ്നി അവിടെ ചെന്നപ്പോഴും മഴയായിരുന്നു. ഞാൻ വിളിക്കുന്നത് മാണ്ടറക്കുന്നായിരുന്നു. അവിടെ വന്നപ്പോ ആദ്യമായിട്ട് പ്രളയം വന്നു. ഞാൻ പറഞ്ഞു നീ വന്നപ്പോ. ഞാൻ ഒറ്റക്കല്ലല്ലോ പോയത്, സാറുണ്ടായിരുന്നില്ലല്ലോ. ഇന്നലെ ഇവിടെ വന്ന് എയർപോർട്ടിൽ വന്ന് ഇറങ്ങി 9 മണിക്ക് കാല് ചവിട്ടി ഉടനെ തന്നെ ഇടപ്പള്ളി ഫുൾ അനുഗ്രഹം ഞാൻ ഇവിടെ ചൊരിഞ്ഞു. ഞാനപ്പോ പറയും ചെയ്ത് നാട്ടിലേക്ക് വന്ന് അവിടെ പ്രളയം ഉണ്ടാവുന്നു. ആ ചോദിച്ച പോലെ തന്നെ വന്ന് ഇവിടെയൊക്കെ മുങ്ങി. ഇന്നലെ ഇറങ്ങിയ വഴി തന്നെ മുങ്ങലായിരുന്നു. ഇവിടെ ഭയങ്കര വെള്ളക്കെട്ടൊക്കെ ആയിരുന്നു. അപ്പൊ എന്താണെന്നറിയില്ല, സത്യാവസ്ഥയാണെന്ന് എനിക്കൊരു ഡൗട്ട് പോലെ തോന്നല്. കാരണം ഇക്കകയും കൂടെ ഉണ്ടല്ലോ. അപ്പൊ പിന്നെ ഞാൻ വന്നതുകൊണ്ട് മാത്രമാവണ്ടല്ലോ. വിത്ത് ബാംഗിൾ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി മൾട്ടി കളറിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. 10 grams ആട്ടോ ഇതിന്റെ വെയിറ്റ് വരുന്നേ. വെയിറ്റ് ഒന്ന് നോക്കിയിരുന്നു. എന്താണ് അതൊക്കെ ഉണ്ടാക്കുന്ന കൊറേ അങ്ങനത്തെ കൊറേ കഥകളൊക്കെ ഇന്നലെ എന്തോ ഉണ്ടായിരുന്നല്ലോ. അയ്യോ ഞാൻ മറന്നു, അടുത്ത വീഡിയോയിൽ ഓർത്തിട്ട് പറയാട്ടോ. ഇന്നലെയാണോ ഇന്നാണോ ഇതിലും വലുത് വരൂ കേട്ടോ. അതായത് ഒക്കെ അടിപൊളിയായിട്ടുള്ള നമ്മുടെ മൾട്ടി സ്റ്റോണിൽ 6,000 അല്ലേ. 5,000 rupees ഇത്ര വില കൂടും ഞാൻ പണ്ട് തൊട്ട് പറയണതാണ്. 50,000 കൂടുമെന്ന് എന്ത്, നിങ്ങൾ ആരും വിശ്വസിച്ചില്ലല്ലോ. ഞാൻ 38,000 രൂപ ഞാൻ പറഞ്ഞ 50,000 രൂപ വരും, കഴിഞ്ഞ ഡിസംബറിലൊക്കെ വരുമെന്ന് പറഞ്ഞതാണ്. അപ്പൊ ഇപ്പൊ അത് കഴിഞ്ഞിട്ടേ വന്നുള്ളൂ. ഇനിയും കൂടുവന്നു. സാധനം താഴത്തേക്ക് പോയല്ലോ. ലാൻഡ് മേടിക്കണമെങ്കിൽ നല്ലത് സ്വർണ്ണമൊക്കെ മേടിച്ചിട്ടോ. അങ്ങനത്തെ ഒരു കളക്ഷനാണ്, നിങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം, ഒരു സന്തോഷം ഉണ്ടാവും. ലാൻഡൊക്കെ പിന്നെ ബ്രോക്കറെ കാണണം, ഇതൊക്കെ ചെയ്യണം. അതിൽ ഇത്രയും കൂടുവാ. അതെല്ലേ, ഓർണമെന്റ്സ് ഇടുമ്പോൾ ലേഡീസിന് സന്തോഷം. ആദ്യമായിട്ട് ലേഡീസിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും 1 layer ഉണ്ട്, 2 layer ഉണ്ട്. സമാധാനം വേണ്ട, സമാധാനം വേണം. തസ്നിക്ക് വിശന്നിട്ടാണോ ഇത് വരുന്നത്? പൾസ് പോയിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ് ഇത് കണ്ടോ. മൾട്ടി സ്റ്റോണിന്റെ എന്താ പറയാ, വന്നു കഴിഞ്ഞാൽ നല്ല ഫാസ്റ്റായിട്ട് മൂവിങ് ആവുന്ന ഐറ്റംസ് ആണ്. ഇതെല്ലാ ഷോറൂമിലും നമുക്ക് കിട്ടുന്നതാണ്. നമ്മുടെ എല്ലാ ഷോറൂമിലും കിട്ടുന്ന കളക്ഷൻ ആണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഈ കാണിക്കുന്ന ചാംസ് ആയിട്ടുള്ള കൂടുതൽ എടുക്കലില്ല. ഈ ഒരു ഫിക്സിംഗ് ആണ് ഏറ്റവും നല്ലത്. ചാംസ് നല്ല ഭംഗി ഉണ്ടാവും, പക്ഷെ കുറച്ചുകൂടി കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ടൈപ്പിൽ വരുന്നതാണ്. അതിൻ്റെ പല പല എന്താ പറയുക, ഷേപ്പിൽ വരുന്നുണ്ട്. സ്ക്വയറും ഓവലും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്, മൾട്ടി ആയിട്ട് വരുന്നുണ്ട്. ഇവിടെ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഇടക്ക് വേറെന്തോ പണിയൊക്കെയാണ് കേട്ടോ. ഇതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ നല്ല കളർഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആണ് ഇത്. അതിൻ്റെ ബ്രേസ്ലെറ്റ് വരുന്നുണ്ട്. ഒന്ന് കാണിച്ചു കൊടുത്തേ.
ഉണ്ട്, അടിപൊളിയായിട്ട് ബ്രേസ്ലെറ്റും വരുന്നുണ്ട് കേട്ടോ. അതുപോലത്തെ ഒരുപാട് കളക്ഷനാണ് വെച്ചിരിക്കുന്നത്. തസ്നിക്ക് സ്വീകരണം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. തസ്നിക്ക് മാത്രമല്ല, സാറിന് വന്ന് രണ്ടു മാസത്തിന് ശേഷം നാട്ടിലെത്തിയതിന്റെ ഒരു സ്വീകരണം തസ്നിക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മള് ചങ്കോട് ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ അവർ അതുപോലുള്ള സ്വീകരണം ഒക്കെ തരും. അപ്പൊ മേഡത്തിന് എനിക്കാണ് തന്നെയെന്ന് സമ്മതിച്ചില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഇക്കാ കൂടി കൊടുത്തേക്ക്, പാവത്തിന് സങ്കടാവില്ലേ എന്ന് പറഞ്ഞ്. അപ്പൊ വേറെന്താ പറയാനുള്ളത്? ഇതൊക്കെ പറയാനായിട്ടോ വന്ന ഒരുപാട് നാളായി നമ്മള് കണ്ടിട്ട്, കുറച്ച് നാളായി നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുന്നുണ്ട്. അന്നേരം ഞാൻ എല്ലാ കമന്റും വായിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഒരു ചാനലൊക്കെ ഒന്നൊരു ഇതായിട്ട് കിടക്കുക, നമുക്കൊന്ന് ഉഷാറാക്കണം. കളക്ഷൻ വരുന്നുണ്ട്, നമ്മൾ കാണിച്ചു തരാം. ഒരുപാട് വെറൈറ്റി കളക്ഷൻ കൊണ്ടുവന്നിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഷാർജ സഫാരി മാളിലും ഈ കളക്ഷൻ ഉണ്ട്, അൽനാദ ലുലുവിലും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഷോറൂമിലേക്കൊക്കെ വേക്കൻസി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് പേര് ഈ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ അതിലൊക്കെ ഒരുപാട് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, ഒരുപാട് ജോലി ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനിയും വേണ്ടി വരും ആള്. അതുപോലെ തന്നെ ജ്വല്ലറി അക്കൗണ്ട്സിന് നമുക്ക് വേണ്ടി വരും. നിങ്ങൾക്ക് നാട്ടിലേക്കും ഉണ്ട് വേക്കൻസി, യു എയിലേക്കും ഉണ്ട്. അപ്പോൾ നാട്ടിൽ താല്പര്യമുള്ള നാട്ടിലേക്ക് സെയിൽസിലേക്കും, അതുപോലെ തന്നെ അക്കൗണ്ട്സ് വേക്കൻസി ഉണ്ട്. അതുപോലെ ഗ്രാഫിക് ഡിസൈനും അതുപോലെ തന്നെ ക്യാമറ എടുക്കാനായിട്ടുള്ള ആൾക്കാർ അതിനും വേണം കേട്ടോ. ആ ഒരു വേക്കൻസി ഉണ്ട്. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയുക. അതുപോലെ തന്നെ ഇപ്പം ലേഡീസിൻ്റെ വേക്കൻസി ഏകദേശം ഫില്ലായിക്കൊണ്ടിരിപ്പുണ്ട്. രണ്ടാം മൂന്നാം പേര് കയറിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. കാര്യം കുറേ പേര് ബയോഡേറ്റ അയച്ചായിരുന്നു. അപ്പോൾ വേറെ ഒന്നും പറയാനില്ല, ഇതൊക്കെ പറയാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരെയും കണ്ട് സന്തോഷം. അപ്പോൾ ഇതൊക്കെ പറയാനാണ് എല്ലാവരും കണ്ട് സന്തോഷം. ഇവിടെ വന്നതിൻ്റെ കണ്ടതിൽ സന്തോഷം. സന്തോഷം ഞാൻ പറയുന്നത് കറക്റ്റ് ആയിട്ടാണ് പറയുന്നത്. എന്റെ കയ്യിൽ നിന്ന് പോയിരുന്നാ മതി. എന്റെ കയ്യിൽ നിന്ന് പോവില്ല, പോവില്ല. എല്ലാവരും വന്ന് ഇവിടെ കണ്ടതിൽ സന്തോഷം. അതുപോലെ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഈ ഒരു കമൻസ് കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങളെ കണ്ട പോലെയാവും. അപ്പോൾ എല്ലാവരും വന്നിട്ട് മടിച്ചു നിൽക്കാതെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ ഇനി നെക്സ്റ്റ് അടിപൊളി കിടിലം കളക്ഷൻസ് ആയിട്ടായിരിക്കും കേട്ടോ വരാൻ പോണേ. ഇക്ക വന്നിട്ടുണ്ട്, ഇക്ക ഇനി പർച്ചേസോട് പർച്ചേസ് ആയിരിക്കും. അപ്പോൾ നെക്സ്റ്റ് അടിപൊളി കിടിലം വീഡിയോ വീണ്ടും പറഞ്ഞു. ടേക്ക് കെയർ, ബൈ ബൈ.